പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവത്തിൽ പോലീസ് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കും. ശസ്ത്രക്രിയ സംഘത്തിലുണ്ടായിരുന്ന രണ്ട് ഡോക്ടേഴ്സിനെയും രണ്ട് നഴ്സസിനെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താനാണ് ഇപ്പോൾ പോലീസിൻ്റെ നീക്കം. ഒന്നാം പ്രതി മഞ്ചേരി മെഡിക്കൽ കോളേജിലും രണ്ടാം പ്രതി കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും ഉണ്ടെന്നാണ് സൂചന. കണ്ണൂർ ധർമ്മടം ബീച്ചിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. ദീപക്, ഗുഡ് മോർണിംഗ്. ദീപക്, ധർമ്മടത്തെ ബീച്ചിലാണ്, ധർമ്മടം ബീച്ചിന്റെ പ്രാധാന്യം എന്തൊക്കെയാണ്? ദീപകിന്റെ സ്വന്തം ബീച്ചാണോ? എസ് കെ എൻ ധർമ്മടം ബീച്ച്, ഇതാ നമുക്ക് നമ്മുടെ രാജേഷ് വെള്ളരികുണ്ടിൻ്റെ ഒരു ക്യാമറ ഒന്ന് പാൻ ചെയ്താൽ മനസ്സിലാവും. വളരെ മനോഹരമായ ബീച്ചാണ് എസ് കെ എൻ. കാരണം രണ്ട് പുഴകൾ, അതായത് പിണറായിലൂടെ ഒഴുകി വരുന്ന അഞ്ചരക്കണ്ടി പുഴയും ധർമ്മടം പുഴയും കടലിലേക്ക് സംഗമിക്കുന്ന ഒരു പ്രദേശമാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുണ്ട്. പക്ഷേ ധർമ്മടം തുരുത്താണ് കൂടുതൽ പേർ, ഏറെ പേർ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്, അതായത് ധർമ്മടത്തെ ഈ ബീച്ചിന്, ധർമ്മടം പാലത്തോട്, നമ്മൾ ദേശീയപാതയിലെ ധർമ്മടം പാലമാണ് ഇപ്പോൾ നമ്മൾ ദൂരക്കാഴ്ചയിൽ കാണുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു പ്രദേശം, ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് എസ് കെ എൻ ഇത്. ഏതായാലും രാജേഷ് വെള്ളരികുണ്ടിൻ്റെ ദൃശ്യത്തോടു കൂടിയിട്ട് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസൊക്കെ ഈ മേഖലയുടെ ഒരു വികസനത്തിന് വേണ്ടി ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എസ് കെ എൻ, ഈ വാർത്തയിലേക്ക് വന്നാൽ എന്താണ് ബിബി ജെയിംസ്, നമ്മുടെ അർച്ചനയുടെ കാര്യം, സോറി അർച്ചന, ദീപക്, ദീപക്, നമ്മുടെ അർച്ചനയുടെ കാര്യം എന്താണ്? എസ് കെ എൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസ് വളരെ കടുത്ത നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു എസ് കെ എൻ. കാരണം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 338-ാം വകുപ്പ്, ഈ 338-ാം വകുപ്പ് ചുമത്തിക്കൊണ്ട് ഡോക്ടേഴ്സിനെ പ്രതിയാക്കുന്ന സംഭവം കേരളത്തിൽ സമീപകാല ചരിത്രത്തിലൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. അത്തരമൊരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു. അതായത് ഹർഷീനയ്ക്ക് ഇത്രയും കാലം നീതി കിട്ടിയില്ല എന്നുള്ള പരാതിയായിരുന്നു. ആരോഗ്യവകുപ്പ് നീതി നൽകിയില്ല എന്നൊക്കെ പറഞ്ഞുള്ള സമരം തുടരുന്നു. ഇതിനിടയിലാണ് വളരെ കൃത്യമായൊരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതായത് മെഡിക്കൽ ബോർഡ് പോലീസ് റിപ്പോർട്ട് തള്ളിയത് ശേഷവും പോലീസ് തുടരന്വേഷണം നടത്തി, അതിൽ കൃത്യമായി കുറ്റകൃത്യം നടത്തിയവരെ കണ്ടെത്തിയിരിക്കുന്നു. 4 പേരാണ് പ്രതികളാവുക. അതിൽ 2 പേർ ഡോക്ടേഴ്സാണ്. ഈ ഡോക്ടേഴ്സിൽ 2 പേർ, ഒരാൾ മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും അതുപോലെ മറ്റൊരു ഡോക്ടർ കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ഇപ്പോൾ സർവീസിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്ന് തന്നെ കോടതിയിൽ ഈ കുറ്റപത്രത്തിന് സമാനമായ പ്രതി ചേർത്തുള്ള റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം ഡോക്ടേഴ്സിന്, ഈ പറയുന്ന 4 പേർക്കും, 2 നഴ്സസിനും ഡോക്ടേഴ്സിനും നോട്ടീസ് അയക്കും, അറസ്റ്റ് രേഖപ്പെടുത്തും. ഈ 338-ാം വകുപ്പ് മെഡിക്കൽ നെഗ്ലിജൻസ്, ബോധപൂർവമായ മെഡിക്കൽ വീഴ്ചയാണ്. അതായത് ഒരു ആരോഗ്യ ചികിത്സാ രംഗത്ത് ശസ്ത്രക്രിയയിൽ ഒരു പിഴവ് വരുത്തുന്നു. ആ പിഴവിനെ തുടർന്ന് അർഷീന വേദന കടിച്ചമർത്തി കാലങ്ങളോളം കഴിയേണ്ടി വരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇത്, മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ശസ്ത്രക്രിയയിലാണ് ഈ കയ്യബദ്ധം എന്ന് പറയാവുന്ന തെറ്റ് പറ്റിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ വില വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യം കൃത്യമായി ചുമത്തി 4 പ്രതികളെ ചേർത്തുകൊണ്ട് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും. കോടതിയിൽ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ അറസ്റ്റ് നടപടിയിലേക്ക് പോകാൻ തടസ്സമില്ല എന്നുള്ളതാണ് നേരത്തെ തന്നെ പോലീസിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. ഏതായാലും അർഷീനയ്ക്ക് ആശ്വാസത്തിന് കേരള പോലീസ് വക നൽകുന്നു എന്ന് വേണം എസ് കെ എൻ നമുക്ക് ഇതിൽ പറയാൻ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അർഷീനയുടെ ഈ ദുരിത കഥ ആദ്യം പുറത്തുവിടുന്നത് 24 ആണ്. 24 ഈ വാർത്തയിൽ നിരന്തരം തുടർച്ചയുണ്ടായിരുന്നു. കേരള പോലീസ് മാതൃകാപരമായ ഒരു ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ എടുത്തു പറയാൻ. എസ് കെ എൻ, ഓക്കെ, താങ്ക് യു ദീപക് ധർമ്മടം.